ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കോൾഡ് ആൻഡ് കഫ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഫുഡ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഈ ഒരു സീസണിൽ മിക്കവാറും കുട്ടികൾക്ക് ജലദോഷം, ചുമ, കഫ് കെട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് അറിയില്ല കുഞ്ഞുങ്ങൾക്ക് എന്ത് ഫുഡ് ആയിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്, എന്തൊക്കെയാണ് അവോയ്ഡ് ചെയ്യേണ്ടത് എന്നുള്ളത്. എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പം എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ആണ് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കുഞ്ഞ് ഈ ഒരു സമയത്ത് വിശപ്പ് ഭയങ്കര കുറവായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫുഡ് ഇൻടേക്കും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ന്യൂട്രീഷൻ നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നത് കുറവായിരിക്കും. അത് നമ്മുടെ ഇമ്മ്യൂണിറ്റിനെയൊക്കെ ബാധിക്കില്ല. അപ്പൊ നല്ല ഫുഡ് ഇൻടേക്ക് ഈ ഒരു സമയത്ത് അത്യാവശ്യമാണ്. അപ്പൊ എന്തൊക്കെ തരത്തിലുള്ള ഫുഡ് ഐറ്റംസ് ആണ് നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ മെയിൻലി നമ്മൾ ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ് കൊടുക്കേണ്ടത്. പറയുകയാണെങ്കിൽ നമ്മളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പറയുകയാണെങ്കിൽ ഇഡ്ഡലി, ദോശ ഇതുപോലുള്ള ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. നമുക്കറിയാം, എന്തൊരു രോഗം വന്ന് കിടക്കുകയാണെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ഉണ്ടെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ തിന്നാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നത് മിക്കവാറും ഇഡ്ഡലി, ദോശ ഇങ്ങനെയുള്ള സാധാരണ ഫുഡ് ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും ഇതുപോലെ കോൾഡ് ആൻഡ് കഫ് ഒക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഡൈജസ്റ്റ് ചെയ്യുന്നതും ഈ ഒരു ഇഡ്ഡലി, ദോശ അങ്ങനെ ഉഴുന്നിട്ടിട്ടുള്ള ഫുഡ് ഐറ്റംസ് തന്നെയായിരിക്കും. പിന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഫുഡ് ഐറ്റമാണ് ബാർലി വെള്ളം കേട്ടോ. ബാർലി തിളപ്പിച്ച വെള്ളം കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു സമയത്ത് കഫ് ആൻഡ് കോൾഡ് ഉള്ള സമയത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ബിക്കോസ് പിന്നെ നമ്മുടെ ബോഡിയിൽ ഫ്ലൂയിഡ് നിലനിർത്താനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. അത് പിന്നെ 6 മാസത്തിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലേ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അതാണ് ഒരു ഫുഡ് ഐറ്റം. രണ്ടാമത്തെ ഒരു ഫുഡ് ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ ആപ്പിൾ സോസ്, അതായത് നമ്മൾ ആപ്പിൾ പ്യൂരി ഒക്കെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കൂലേ, അത് വളരെ നല്ലതാണ്. കാരണം ബോഡി ഫ്ലൂയിഡ് നിലനിർത്താനും പിന്നെ ഈസിലി ഡൈജസ്റ്റബിൾ ആണ്. നമുക്ക് അസുഖമൊക്കെ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഡൈജഷൻ ഒക്കെ കുറവായിരിക്കും. അപ്പൊ ഈസിലി ഡൈജസ്റ്റബിൾ, നേരത്തെ ഈ പറഞ്ഞ പോലെ ഇഡ്ഡലി, ദോശ ഒക്കെ പറഞ്ഞ പോലെ തന്നെ ആപ്പിൾ ഒക്കെ പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുന്ന സംഭവമാണ്. കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനും ഇഷ്ടമുണ്ടാവും. അപ്പോൾ ആപ്പിൾ സോസ് ഒക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ 6 മാസത്തിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ അല്ലെങ്കിൽ കൊടുക്കാൻ പറ്റിയ ഫുഡ് ഐറ്റം വേറെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ നല്ല അടിപൊളി സാധനമാണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. നല്ല എനർജി ആണല്ലേ കഞ്ഞിവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ. അതിൽ ഗ്ലൂക്കോസ് ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് നല്ല എനർജി ആയിരിക്കും, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ ഇങ്ങനെ അസുഖമായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ 6 മന്ത്സ് എബോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ സാധനം റൈസ് വാട്ടർ ആണ്. 6 മന്ത്സ് ബിലോ ആണെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് തന്നെ ഇനഫ് ആണല്ലേ. ബ്രസ്റ്റ് മിൽക്ക് തന്നെ എല്ലാ കണ്ടന്റ്സും അടങ്ങിയിട്ടുണ്ട് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ. അതിലും ബെറ്റർ ആയിട്ടുള്ള ഒരു സംഭവമില്ല. പക്ഷെ 6 മന്ത്സ് എബോ ഒക്കെ നമുക്ക് റൈസ് വാട്ടർ ഒക്കെ കൊടുക്കാം. ഫുഡ് ഐറ്റം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വീറ്റ് പൊട്ടാറ്റോ ആണ്. അതായത് നമ്മുടെ മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങിൽ ഫുൾ ഓഫ് ന്യൂട്രിയൻസ് ആണ്. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം സ്ട്രെങ്തൻ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഫുഡ് ഐറ്റം കൂടിയാണ്. അത് മാത്രമല്ല വൈറ്റ് ബ്ലഡ് സെൽസിന്റെ പ്രൊഡക്ഷൻ കൂടും കേട്ടോ. അത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം വർദ്ധിപ്പിക്കാൻ ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഈ ഒരു മധുരക്കിഴങ്ങ് കൊടുക്കുന്നതും വളരെ നല്ലൊരു കാര്യമാണ്. ഒരു ഫുഡ് ഐറ്റം പറയുകയാണെങ്കിൽ ക്യാരറ്റ്സ് ആണ്. ക്യാരറ്റ്സ് നമുക്കറിയാം വൈറ്റമിൻ എ റിച്ച് ഫുഡാണ് അല്ലേ. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്മ്യൂൺ സിസ്റ്റം സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു ഫുഡും കൂടിയാണ്. നമുക്കിത് ജ്യൂസൊക്കെ അടിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഈസിലി ഡൈജസ്റ്റബിൾ ആണ്. അതുപോലെ തന്നെ ബാക്ടീരിയ, വൈറൽ ഇൻഫെക്ഷൻസിനൊക്കെ എതിരെ പ്രവർത്തിക്കാനുള്ള ഒരു കഴിവും കൂടെ നമ്മുടെ ക്യാരറ്റ്സിനുണ്ട്. അപ്പോൾ നമുക്ക് ഈ കഫ് ആൻഡ് കോൾഡ് ഒക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. ഇനി നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്ക് കോൾഡ് ആൻഡ് കഫ് ആയിട്ടിരിക്കുന്ന സമയത്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള വേറൊരു സാധനം എന്താണെന്നറിയോ? പോമിഗ്രാനറ്റ് ജ്യൂസ് കേട്ടോ. പോമിഗ്രാനറ്റ് എല്ലാവർക്കും അറിയായിരിക്കും. ഇത് നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിലിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ജ്യൂസ് ആക്കിയിട്ട് അതിൽ കുറച്ച് പെപ്പർ പൗഡർ, കുറച്ച് ജിഞ്ചർ പൗഡർ മിക്സ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനമാണ്. ഇമ്മ്യൂണിറ്റി സ്ട്രെങ്തൻ ചെയ്യാനും നല്ലതാണ്. പിന്നെ ആ ഒരു സമയത്ത് നമുക്ക് കൂടുതലും ലിക്വിഡ് ഫ്ലൂയിഡ് ആയിരിക്കും വേണ്ടിയിട്ടുണ്ടാവുക നമ്മുടെ ബോഡിക്ക്. അപ്പോൾ ഇത് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ബ്ലഡ് ഇൻക്രീസ് ചെയ്യാനും നല്ലതാണ്. അപ്പം ഇത് നമുക്ക് എന്താ പറയുക, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം സ്ട്രെങ്തൻ ചെയ്യുന്നതിൽ നല്ലൊരു പങ്ക് നമ്മുടെ ഈ ഒരു പോമിഗ്രാനറ്റിനുണ്ട്. അപ്പം നമുക്ക് ഇതും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആയിരിക്കും നമ്മൾ ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നുണ്ടാവുക. കാരണം അവർക്ക് ചുമ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കോൾഡ് ആൻഡ് കഫ് ആയിട്ടുള്ള ഇറിറ്റേഷനും കാര്യങ്ങളും ഡൈജഷനൊക്കെ കുറയും. അപ്പം ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ഫുഡ് ഐറ്റം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പറയുകയാണെങ്കിൽ ശരിക്കും ഇഡ്ഡലി അങ്ങനെയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് നമുക്ക് ഈ ഒരു സമയത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അവോയ്ഡ് ചെയ്യേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓയിലി, സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് പറ്റിന് അവോയ്ഡ് ചെയ്യണം. കാരണം നമ്മുടെ ഓയിലി ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കുമ്പോൾ മെയിൻലി നമ്മുടെ വയറിന് അത്ര നല്ലതും ആയിരിക്കില്ല ഈ സമയത്ത്. അതുപോലെ തന്നെ ഗ്യാസും കാര്യങ്ങൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ സ്പൈസി ആണെങ്കിലും
നമ്മുടെ തൊണ്ടക്കൊക്കെ തൊണ്ടവേദനയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് സ്പൈസി ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കുമ്പോൾ നമുക്ക് തൊണ്ടക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് നല്ല ഇറിറ്റേഷൻ ഉണ്ടാവും. അപ്പോൾ സ്പൈസി ഓയിലി ഫുഡ് ഐറ്റംസ് ഈ ഒരു സമയത്ത് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ്, ശരിക്കും ഈ ബദാമൊക്കെ ഇമ്മ്യൂൺ സിസ്റ്റം ഡെവലപ്പ് ചെയ്യാൻ നല്ല അടിപൊളി സാധനമാണ്. പക്ഷേ ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സമയത്ത് ചിലപ്പം നല്ല ചുമയുള്ള സമയത്തൊക്കെ തൊണ്ടയിൽ കുടുങ്ങാനും അങ്ങനെയുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഈ കോൾഡ് ആൻഡ് കഫ് ഉള്ള സമയത്ത് അവോയ്ഡ് ചെയ്യുന്നത് നല്ല കേട്ടോ. അപ്പോൾ ഇത്രയും ഫുഡ് ഐറ്റംസ് ഒക്കെയാണ് നമുക്ക് ഈസിലി കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു സമയത്ത് കൊടുക്കാൻ പറ്റുന്നത്. മിക്കവാറും ഇപ്പൊ എല്ലാവർക്കും കോൾഡ് ആൻഡ് കഫാണ്, പനിയാണ്. മിക്കവാറും കുട്ടികൾക്ക് ഇപ്പം ജലദോഷം, കഫക്കെട്ട്, പനി ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെയാണ്. അപ്പം മിക്കവാറും എല്ലാവർക്കും ഒരു ഡൗട്ടാണ് എന്ത് ഫുഡ് ഐറ്റമാണ് നമ്മൾ ഈ ഒരു സമയത്ത് കൊടുക്കേണ്ടത്, എന്തൊക്കെ അവോയ്ഡ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ വരാം കേട്ടോ. ഓക്കെ, ബൈ ബൈ.